ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കേക്ക് ഡിസൈനാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്നൊന്ന് നോക്കാമേ. ഇതെന്ന് പറയുന്നത് ഒരു 1/2 കിലോ വരുന്ന പിസ്ത കേക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ ക്രം കോട്ടൊക്കെ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഫൈനൽ കോട്ട് ചെയ്യുവാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഞാൻ സൈഡിൽ വൈറ്റ് കളറും മുകൾ ഭാഗത്ത് ഗ്രീൻ കളറുമാണ് കൊടുക്കുന്നത്. കുറച്ച് ഗ്രീൻ കളറും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പിസ്ത ഫ്ലേവർ ഉണ്ടല്ലോ, ടൈഗേഴ്സ് പ്ലാന്റിൻ്റെ, അത് ഞാൻ ഒരു 2 ഡ്രോപ്പ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടെ വരുമല്ലോ. അപ്പം അതുപോലെ നമ്മൾ ലെയറിലൊക്കെ നമ്മൾ ക്രീം അപ്ലൈ ചെയ്ത സമയത്ത് അതിനകത്ത് നമ്മൾ ഈ പിസ്തയുടെ ഫ്ലേവർ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വേണ്ട, ഓരോ ഡ്രോപ്പൊക്കെ മതിയേ. പിന്നെ നമ്മൾ സൈഡൊക്കെ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. മേളിൽ ഞാൻ നമ്മുടെ നൈഫ് വെച്ചുള്ള ഡിസൈൻ തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ മേളിൽ ഗ്രീന് സൈഡിൽ വൈറ്റും കൊടുത്തതേ ഉള്ളൂ. വേണമെങ്കിൽ മൊത്തത്തിൽ ഗ്രീൻ കളർ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് മാറ്റി കളർ കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ സൈഡിൽ വൈറ്റ് കൊടുത്തിട്ട് നമ്മൾ പൈപ്പിംഗ് ബാഗിൽ ഗ്രീൻ കളറിൽ കുറച്ച് ക്രീം എടുത്തിട്ട് ഈ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സൈഡിൽ വൈറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പം മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം. അപ്പം മേളിലും കൂടെ വേണമെങ്കിൽ സൈഡിലും വേണമെങ്കിൽ ഇതേ ചെയ്യാമായിരുന്നു. പിന്നെ നമ്മൾ സൈഡിൽ ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നത് നമ്മൾ റോസ് ഫ്ലവർ വരയ്ക്കുന്ന 1M നോസിലില്ല, അത് വെച്ചിട്ട് ഒരു ഡിസൈനാണ്, ബോർഡറാണ് കൊടുക്കുന്നത്. അത് വൈറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഇനി ഫ്ലവർ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പിങ്ക് ആട്ടോ കൊടുക്കുന്നത്. ആദ്യമേ റെഡ് കൊടുക്കാമെന്ന് കേട്ടോ വിചാരിച്ചിരുന്നത്. പിന്നെ നോക്കിയപ്പോഴാണ് അതിനേക്കാൾ നല്ലത് ഈ പിങ്കാന്ന് തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിങ്ക് ആക്കിയതാണ്. ഒരു 2-3 ഡ്രോപ്പ് പിങ്ക് കളർ നമ്മൾ ഒഴിച്ചിട്ട് എടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിന് പകരം നമ്മുടെ സ്പ്രേ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ ചെയ്തില്ലല്ലോ, സ്പ്രേ കളർ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ആ ഒരു പൊടി അതുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. ഇത് ഞാൻ പറഞ്ഞല്ലോ 2-3 ഡ്രോപ്പ് പിങ്ക് കളർ തന്നെ കൊടുത്തിട്ട് എടുത്തിരിക്കുന്നതാണ്. എന്നിട്ട് ഞാൻ എപ്പോഴും കുറേ വീഡിയോയിൽ നമ്മൾ കേക്കിൻ്റെ ഡിസൈനൊക്കെ കാണിക്കുന്നതിൽ ഈ ഫ്ലവർ ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് പല നോസിലുണ്ട്, ചെറിയ നോസിലുണ്ട്. അപ്പോൾ ഓരോ പെറ്റലിൻ്റെ അനുസരിച്ച് അതിൻ്റെ വ്യത്യാസം കാണുമ്പോൾ നമുക്ക് ചെയ്തെടുക്കുമ്പോഴൊക്കെ വരുവേ. പിന്നെ ഒരു ടോപ്പറും കൂടെ ഞാനത് കട്ട് ചെയ്തിട്ട് എടുത്ത് മേളിൽ വെച്ച് കൊടുത്തിരിക്കുന്നതാണ്, ഹാപ്പി ആനിവേഴ്സറി എന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ സൈഡിലൊക്കെ ഞാൻ ഷുഗർ ബോൾസും കൂടെ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന അതുപോലെ സിമ്പിളായിട്ടുള്ളൊരു കേക്ക് ഡിസൈനാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനി കാണാം. ഓക്കെ, ബൈ.